രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഓമജ്ഞാനതിമിരന്ധസ്യ നാനാക്ഷരമേലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വൽപതാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ നമ ഓം വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ गोपेश गोपिका कांत राधा कांत नमोस्तुते तप्त कांचन गौरंगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രീഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാതന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 12. പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം. ശ്ലോകം 4. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച. അബീപലദ്ധർമ്മരാജഃ പിതൃവത് രഞ്ജയൻ പ്രജാഃ നിസ്പൃഹഃ സർവകാമേഭ്യഃ കൃഷ്ണപാദാനുസേവയാ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അബീപലദ്ധർമ്മരാജഃ പിതൃവത് രഞ്ജയൻ പ്രജാഃ സർവകാമേഭ്യഃ കൃഷ്ണപാദാനുസേവയാ. ശ്രീ സൂത ഗോസ്വാമി പറഞ്ഞു. അബീഫല സമൃദ്ധിയോടെ ഭരിച്ചു. ധർമ്മരാജ രാജാവ് യുധിഷ്ഠിരൻ. പിതൃവത് ഒരു പിതാവിനെ പോലെ രഞ്ജയൻ പ്രസാദിപ്പിച്ചുകൊണ്ട് പ്രജാഹ പ്രജകൾ ജന്മമെടുത്ത എല്ലാവരും നിസ്പൃഹ സ്വകീയ അഭിലാഷങ്ങൾ ഇല്ലാതെ സർവ എല്ലാ കാമേഭ്യ ഇന്ദ്രിയ പ്രീണനത്തിൽ നിന്നും കൃഷ്ണപാദ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങൾ
അനുസേവയ നിരന്തര സേവന സമർപ്പണത്തിന്റെ ബലത്താൽ. വർത്തനം ഭാവാർത്ഥം. ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ശ്രീ സൂത ഗോസ്വാമി പറഞ്ഞു, യുധിഷ്ഠിര ചക്രവർത്തി തന്റെ ഭരണകാലത്ത് എല്ലാവരോടും ഉദാരമായ ഭരണമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹം ശരിക്കും ഒരു പിതാവിനെ പോലെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായി യാതൊരു അഭിലാഷവും ഇല്ലായിരുന്നു. മാത്രവുമല്ല, ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങളുടെ നിരന്തര സേവനത്താൽ അദ്ദേഹം എല്ലാവിധ ഇന്ദ്രിയാസ്വാദനങ്ങളിൽ നിന്നും സ്വതന്ത്രനായിരുന്നു. അപ്പൊ ഇവിടെ സൂത ഗോസ്വാമിയോട് ശൗനകാദി മഹർഷിമാർ എന്താ ചോദിച്ചിട്ടുണ്ടായിരുന്നത്? ഏത് പരീക്ഷിത് മഹാരാജാവിനാണോ സുഖദേവ ബ്രഹ്മർഷി വളരെ ഗംഭീരമായിട്ട് ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളത്, ആ പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് ഞങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ജനനവും അല്ലെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ കുറിച്ച് മുഴുവനായിട്ട് അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്ന് ശൗനകാദി മഹർഷിമാര് പറഞ്ഞു. ആ പറഞ്ഞതിനുള്ള മറുപടിയായിട്ട് സൂത ഗോസ്വാമി പറയാണ്. ഇപ്പൊ ഇവിടെ സൂത ഗോസ്വാമി ഒരു കഥ പറയുന്നത് പോലെ സ്റ്റാർട്ട് ചെയ്യാണ്. പരീക്ഷിത് മഹാരാജാവിനെ കുറിച്ച് പറയാൻ തുടങ്ങുമ്പോൾ ആരെക്കുറിച്ച് പറയണം? സ്വാഭാവികമായിട്ടും യുധിഷ്ഠിര മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങണം അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത്. സൂത ഗോസ്വാമി എന്താ പറയുന്നത്? യുധിഷ്ഠിര ചക്രവർത്തി തന്റെ ഭരണകാലത്ത് എല്ലാവരോടും ഉദാരമായ ഭരണമാണ് കാഴ്ചവെച്ചത്. ഓ, അത്രയും വളരെ മനോഹരമായിട്ടുള്ള ഒരു രാജ്യഭരണമായിരുന്നു യുധിഷ്ഠിര മഹാരാജാവിൻ്റെതെന്നാണ് പറയുന്നത്. അദ്ദേഹം ശരിക്കും ഒരു പിതാവിനെ പോലെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായി യാതൊരു അഭിലാഷവും ഇല്ലായിരുന്നു. ഒരു അച്ഛൻ എങ്ങനെയാണോ സ്വന്തം മക്കളെ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അല്ലല്ല ഭാഗവതം ക്ലാസ് കേട്ടോണ്ടിരുന്നേ. ഞാൻ പറഞ്ഞേ ഭാഗവതന്റെ ക്ലാസ് എങ്ങനെയാണോ ഒരച്ഛൻ സ്വന്തം മക്കളെ സംരക്ഷിക്കുന്നത്, അതുപോലെ ആയിരുന്നു യുധിഷ്ഠിര മഹാരാജാവ് തന്റെ രാജ്യത്തുള്ള പ്രജകളെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് യാതൊരു അതായത് സ്വന്തമായ ഒരു ആഗ്രഹങ്ങളും ഇല്ലായിരുന്നു. മാത്രവുമല്ല, ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദാംബുജങ്ങളുടെ നിരന്തര സേവനത്താൽ അദ്ദേഹം എല്ലാവിധ ഇന്ദ്രിയാസ്വാദനങ്ങളിൽ നിന്നും സ്വതന്ത്രനായിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും അദ്ദേഹം ഭഗവാന്റെ സേവനത്തിനായി ഉൾപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് സ്വന്തമായതായ ഒരാഗ്രഹങ്ങളും ഇല്ലായിരുന്നു. ഭഗവാന്റെ സേവനം അല്ലാതെ വേറൊരാഗ്രഹവും യുധിഷ്ഠിര മഹാരാജാവിന് ഇല്ലായിരുന്നു എന്നാണ് സൂത ഗോസ്വാമി ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ചെയ്യും. ആമുഖത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ലോകത്തിലെ ക്ലേശിക്കുന്ന മാനവരാശിയുടെ മുഴുവൻ നന്മയ്ക്കായി കൃഷ്ണശാസ്ത്രം മാനവ സമുദായത്തിൽ അത്യാവശ്യമായി തീർന്നിരിക്കുന്നു. ആകയാൽ സ്വനന്മയ്ക്കും സമൂഹ നന്മയ്ക്കും വിശ്വജനതയുടെ നന്മയ്ക്കുമായി എല്ലാ രാജ്യങ്ങളിലെ നേതാക്കളും കൃഷ്ണശാസ്ത്രം സ്വീകരിച്ച് അഭ്യസിക്കണമെന്ന് നാം എളിമയോടെ അഭ്യർത്ഥിക്കുന്നു. ഇത് ശ്രീ പ്രഭുപാദരുടെ ഒരു റിക്വസ്റ്റ് ആണ് അല്ലെ. ലോകം മുഴുവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശാസ്ത്രം അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തിന്റെ ആവശ്യമില്ല? പിന്നെ യുദ്ധത്തിന്റെ ആവശ്യമില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല അല്ലെ. നമുക്കൊന്ന് വിഭാവനം ചെയ്ത് നോക്കാം അല്ലെ. എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരായി കഴിഞ്ഞാൽ എന്തായിരിക്കും? വളരെ മനോഹരമായിരിക്കും. നമ്മുടെ മുഴുവൻ രാജ്യങ്ങൾ തമ്മിൽ പോലും പോരാടേണ്ട ആവശ്യമില്ല, ആർക്കും ആരെയും ചതിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരുടെയും സെന്റർ പോയിന്റ് ആരായിരിക്കും? ഭഗവാനായിരിക്കും അല്ലെ. അപ്പൊ അതാണ് ഇവിടെ നമ്മുടെ ശ്രീല പ്രഭുപാദർ പറയുന്നത്. എല്ലാ നേതാക്കളും, രാജ്യത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന എല്ലാ നേതാക്കളും കൃഷ്ണന്റെ ശാസ്ത്രം സ്വീകരിച്ച് അഭ്യസിക്കണം എന്നാണ് പറയുന്നത്. അപ്രകാരം നന്മയുടെ മൂർത്തിമത് ഭാവമായ മഹാരാജാവ് യുധിഷ്ഠിരന്റെ നിദർശനത്തിലൂടെ ഇവിടെ ഇതിനെ സ്ഥിരീകരിച്ചിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീരാമൻ ഒരു ഉത്തമ രാജാവായിരുന്നതിനാൽ ഭാരതത്തിൽ ജനങ്ങൾ രാമരാജ്യത്തിനായി അതിയായി ആഗ്രഹിക്കുന്നു. ഭാരതത്തിലെ മറ്റെല്ലാ രാജാക്കന്മാരും അഥവാ ചക്രവർത്തിമാരും ഭുവനത്തിൽ ജാതരായ എല്ലാ ജീവസത്തകളുടെയും അഭിവൃദ്ധിക്കായി ലോകവിധിയെ നിയന്ത്രിച്ചു. ഇവിടെ പ്രജഹ എന്ന പദം പ്രാധാന്യം അർഹിക്കുന്നു. ജാതനായത് എന്നാണ് ഈ പദത്തിന്റെ ശബ്ദോത്പത്തി വിഷയകമായ വിവക്ഷ. അപ്പോ രാമരാജ്യം, അതും ഏതാണ്? ശ്രീരാമസ്വാമി ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പോ ശ്രീരാമസ്വാമിയുടെ ഭരണകാലവും എല്ലാവരും ഒരുപോലെ സന്തുഷ്ടരായിരുന്നു അല്ലെ. അതുകൊണ്ട് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് രാമരാജ്യം വരണം എന്നാണ്. ഇനി പ്രജ എന്ന വാക്കിന്റെ അർത്ഥം അതെന്താ പറയുന്നത്? ജാതനായത് എന്നാണ് പ്രജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം എന്നാണ് പറയുന്നത്. ജലജീവികൾ മുതൽ ശ്രേഷ്ഠരായ മനുഷ്യർ വരെ ഭൂമിയിലുള്ള വിവിധ ജീവിവർഗങ്ങളെല്ലാം തന്നെ പ്രജകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പൊ പ്രജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മനുഷ്യര് മാത്രമല്ല, ജീവിജാലങ്ങൾ പോലും എന്താണ്? പ്രജ എന്ന കാറ്റഗറിയിൽ വരും. ഇപ്പോ മത്സ്യങ്ങൾ വരെ, വെള്ളത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾ വരെ പ്രജകൾ എന്ന കാറ്റഗറിയിൽ വരും. ഇപ്പോ എല്ലാ പ്രജകളെയും സംരക്ഷിക്കുക എന്നുള്ളതാണ് ആരുടെ ജോലി? ഒരു രാജാവിന്റെ ജോലി. അപ്പൊ അവിടെ മാംസഭോജനം അനുവദിക്കുവോ? കാരണം അവരും പ്രജകളാണല്ലേ. നമ്മൾ ഒരു എന്താണ് കോഴീനെയാണ് കൊല്ലുന്നതെങ്കിൽ
ആ കോഴിനെ സംരക്ഷിക്കേണ്ട ഡ്യൂട്ടി ആരുടെയാണ്? രാജാവിന്റെയാണ്. അപ്പൊ പിന്നെ എന്താണ് പ്രജകൾ ആരും സംരക്ഷിക്കപ്പെടുന്നില്ല അല്ലെ? ഒരു പ്രജയാണ് കൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ പ്രജ സംരക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ജാതനായത് ആരൊക്കെ ജനിച്ചിട്ടുണ്ടോ അവരെയൊക്കെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാം ഭൗതികമായിട്ടുള്ള, അതായത് പ്രകൃതി വിഭവങ്ങൾ അടക്കം എല്ലാം സംരക്ഷിക്കുന്ന ആളാണ് ആര്? രാജാവ് എന്ന് പറയുന്നത്. ജാതരായ ഏവരുടെയും പിതാമഹനാകിയാൽ ഈ പ്രത്യേക പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മദേവനെ പ്രജാപതി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ആകയാൽ ഇന്ന് പ്രജ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നതിനേക്കാൾ കൂടുതൽ അർത്ഥവ്യാപ്തിയോടുകൂടിയാണ് ഇവിടെ അത് ഉപയോഗിച്ചിരുന്നത്. ജലജീവികൾ, സസ്യങ്ങൾ, വൃക്ഷങ്ങൾ, ഉരകങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിങ്ങനെ എല്ലാവിധ ജീവിസത്തുകളെയും രാജാവ് സംരക്ഷിക്കേണ്ടതാണ്. അവരേവരും പരമപുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാകുന്നു. ഭഗവത്ഗീത 14:4. രാജാവ് പരമപുരുഷനായ ഭഗവാന്റെ പ്രതിനിധിയാകയാൽ അവരേവർക്കും യഥോചിതമായ സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥനാകുന്നു. നമുക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, 10ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, മനുഷ്യരിൽ ഞാൻ രാജാവാകുന്നു എന്ന് അല്ലെ. അപ്പൊ രാജാവ് എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ് അല്ലെ. ഭഗവാന്റെ പ്രതിനിധികളെ കുറിച്ചാണ് 10ാമത്തെ അധ്യായത്തിൽ വിഭൂതി യോഗത്തിൽ പറയുന്നത്. അപ്പൊ മനുഷ്യരിൽ ഞാൻ രാജാവാകുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഒരു രാജാവിന്റെ ഡ്യൂട്ടി എന്താണ്? ആ ഒരു രാജ്യത്തിൽ അദ്ദേഹത്തിന്റെ അധികാര പരിധിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും, അത് ചലിക്കുന്നതാവട്ടെ ചലിക്കാത്തതാവട്ടെ, സസ്യങ്ങളാവട്ടെ മൃഗങ്ങളാവട്ടെ, എല്ലാത്തിനെയും സംരക്ഷിക്കലാണ് ഒരു രാജാവിന്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അത് ആര് ചെയ്തിട്ടുണ്ടായിരുന്നു? നമ്മുടെ യുധിഷ്ഠിര മഹാരാജാവ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. സദാചാരച്യുതി സംഭവിച്ച ഇന്നത്തെ ഭരണ സംവിധാനത്തിലെ രാഷ്ട്രപതിമാരുടെയും സ്വേച്ഛാധിപതികളുടെയും കാര്യം ഇങ്ങനെയല്ല. ഇവിടെ താഴ്ന്ന ജീവികൾക്ക് സംരക്ഷണം നൽകപ്പെടുന്നില്ല. അതേസമയം ഉന്നത ജീവിവർഗങ്ങൾക്ക് സംരക്ഷണം എന്ന് പറയപ്പെടുന്നത് നൽകപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ കൃഷ്ണശാസ്ത്രം അറിയുന്ന ഒരാൾക്ക് മാത്രം മനസ്സിലാക്കുവാൻ കഴിയുന്ന മഹത് ശാസ്ത്രമാണിത്. കൃഷ്ണശാസ്ത്രം അറിയുകയാൽ ഒരാൾക്ക് ലോകത്തിലെ അത്യന്തം പരിപൂർണനായ വ്യക്തിയായി തീരുവാൻ കഴിയുന്നു. ഒരുവൻ ഈ ശാസ്ത്രത്തെക്കുറിച്ച് അറിവില്ലെങ്കിൽ സർവകലാശാല വിദ്യാഭ്യാസത്തിലൂടെ ലഭ്യമാക്കുന്ന സർവ്വ യോഗ്യതകളും ഗവേഷണ ബിരുദങ്ങളുമെല്ലാം പാഴാവുകയും നിഷ്പ്രയോജനങ്ങളായി തീരുകയും ചെയ്യുന്നു. അപ്പൊ കൃഷ്ണശാസ്ത്രം പഠിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഭഗവത്ഗീതയില് 5ാമത്തെ അധ്യായത്തില് 18ാമത്തെ ശ്ലോകം ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനി ശുനി ചൈവശപാഖേച പണ്ഡിത സമദർശിനഃ. ഭഗവാന്റെ ശാസ്ത്രം പഠിച്ച ഒരു വ്യക്തി എങ്ങനെയാണ് കാണുക? ഒരു വിദ്യാഭ്യാസമുള്ള ഉത്തമനായിട്ടുള്ള ഒരു ബ്രാഹ്മണനെയും ഒരു പട്ടിയെയും അതുപോലെ പശുവിനെയും ആനയെയും പട്ടി മാംസം ഭക്ഷിക്കുന്ന ഒരു ചണ്ടാളനെയും ഒരേപോലെ പണ്ഡിതാ സമദർശിനഃ ഒരുപോലെ കാണുന്നയാളാണ് ആര്? ഒരു പണ്ഡിതനായിട്ടുള്ള വ്യക്തി. അപ്പൊ കൃഷ്ണശാസ്ത്രം പഠിച്ചവരാണ് ഈ പറയുന്ന ഭരണാധികാരികളെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? താഴ്ന്ന വർഗത്തിലായാലും ഏത് തരത്തിലുള്ള ജീവിവർഗങ്ങളെ ആയാലും സംരക്ഷിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം അത് അവരുടെ ഡ്യൂട്ടിയാണ്. അവര് ഏത് കാറ്റഗറിയിലാണ് വരിക? ഈ ഭരണകർത്താക്കളൊക്കെയും ഏത് കാറ്റഗറിയിലാണ് വരിക? ക്ഷത്രിയ കാറ്റഗറിയിലാണ് വരിക അല്ലെ. നമ്മൾ ഇന്ന് കാണുന്ന ഈ പൊളിറ്റീഷ്യൻസ് ഒക്കെയും ക്ഷത്രിയ എന്ന കാറ്റഗറിയിലാണ് വരിക. അപ്പൊ അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് അവരെ ആശ്രയിക്കുന്ന എല്ലാവരെയും സംരക്ഷിക്കുക എന്നുള്ളത്. പക്ഷെ ഇന്നത്തെ കാലത്തുള്ള ഭരണകർത്താക്കൾ ഒന്നും തന്നെ ഇങ്ങനെ പറയുന്ന താഴ്ന്ന വർഗത്തിൽപ്പെട്ട ഒന്നിനും സംരക്ഷണം നൽകുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഈ ഒരു കാര്യം, അതായത് ഭഗവാനെ സംബന്ധിക്കുന്ന ഈ ശാസ്ത്രം പഠിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താവും? ആ വ്യക്തി എല്ലാവരെയും സംരക്ഷിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള, അതിനുള്ള യോഗ്യതയുള്ള, അതിനുള്ള കാഴ്ചശക്തിയുള്ള ഒരു വ്യക്തിയായിട്ട് മാറുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കാര്യം പറയുന്നു, കൃഷ്ണശാസ്ത്രം അറിയുകയാൽ ഒരാൾക്ക് ലോകത്തിലെ അത്യന്തം പരിപൂർണനായ വ്യക്തിയായി തീരുവാൻ കഴിയുന്നു. ഒരുവന് ശാസ്ത്രത്തെക്കുറിച്ച് അറിവില്ലെങ്കിൽ, അതായത് ഈ ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രത്തെക്കുറിച്ച് അറിവില്ലെങ്കിൽ സർവകലാശാല വിദ്യാഭ്യാസത്തിലൂടെ ലഭ്യമാക്കുന്ന സർവ്വ യോഗ്യതകളും ഗവേഷണ ബിരുദങ്ങളും എല്ലാം പാഴാവുകയും നിഷ്പ്രയോജനങ്ങളായി തീരുകയും ചെയ്യുമ്പോൾ നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള PhDയും ഒക്കെ എന്താണ്? ഇൻവാലിഡ് ആയി മാറാണ് ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം പഠിച്ചില്ലെങ്കിൽ. കാരണം അതുകൊണ്ട് എന്താണ്? പ്രയോജനമില്ല. അതുകൊണ്ടാണ് മഹാരാജാവ് യുധിഷ്ഠിരന് ഈ കൃഷ്ണശാസ്ത്രം നന്നായി അറിയാമായിരുന്നു. എന്തെന്നാൽ ഈ ശാസ്ത്രത്തിന്റെ നിരന്തര പരിശീലനത്തിലൂടെ അഥവാ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള നിരന്തര ഭക്തിയുത സേവനത്തിലൂടെ അദ്ദേഹം ഒരു പിതാവിനെ പോലെ രാജ്യപരിപാലനം ചെയ്യാനുള്ള യോഗ്യത സംപ്രാപ്തമാക്കിയെന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ബാഹ്യദൃഷ്ട്യ ചിലപ്പോഴൊക്കെ പിതാവ് പുത്രന്മാരോട് ക്രൂരത കാട്ടുന്നതായി തോന്നാമെങ്കിലും
പിതാവ് പിതാവായിരിക്കാനുള്ള യോഗ്യത നഷ്ടപ്പെടുത്തിയെന്ന് അത് അർത്ഥമാക്കുന്നില്ല. പിതാവ് എപ്പോഴും പിതാവ് തന്നെയാണ്. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ എപ്പോഴും പുത്രന്മാരുടെ നന്മയാണുള്ളത്. തന്റെ പുത്രരിൽ ഓരോരുത്തരും തന്നേക്കാൾ മികച്ച വ്യക്തിയായി തീരണമെന്ന് പിതാവ് ആഗ്രഹിക്കുന്നു. ആകയാൽ നന്മയുടെ മൂർത്തിമദ്ഭാവമായ യുധിഷ്ഠിരനെ പോലുള്ള രാജാവ് തന്റെ ഭരണത്തിന് കീഴിലുള്ള ഏവരും, വിശേഷിച്ചും കൂടുതൽ വികാസം പ്രാപിച്ച അവബോധമുള്ള മനുഷ്യജീവികൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തരായി തീരണമെന്ന് ആഗ്രഹിച്ചു. ഇപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാന്റെ ശുദ്ധഭക്തൻ തന്നെയാണ്, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എങ്ങനെ രാജ്യം ഭരിക്കണം എന്ന് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കാരണം കൃഷ്ണശാസ്ത്രം അറിഞ്ഞു കഴിഞ്ഞാലാണ് അത് സാധിക്കുക. നമ്മള് ഭഗവത്ഗീതയില് 4-ാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഇമം രാജർഷയോ വിദു, അതായത് എന്താണ്, ആദ്യം വിവസ്വാന് പറഞ്ഞു കൊടുത്തു, വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തു, മനു ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു, ഇക്ഷ്വാകു അത് താഴോട്ട് ശിഷ്യ പരമ്പരയിലൂടെ ആ ജ്ഞാനം പകർന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എവിടെയോ ആ ഒരു പരമ്പര മുറിഞ്ഞു പോയി എന്ന് പറയണ്ടായി, അല്ലെ? അപ്പൊ രാജാക്കന്മാരൊക്കെ എന്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു? ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രം വ്യക്തമായി പഠിച്ചത് കൊണ്ടാണ് അവർക്ക് രാജർഷിമാരായിട്ട് ഇരിക്കാൻ സാധിച്ചത്, നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കാൻ സാധിച്ചത്. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവും ഭഗവാനെ സംബന്ധിക്കുന്ന ഈ ശാസ്ത്രം വ്യക്തമായി പഠിച്ചത് കൊണ്ട് തന്നെ നല്ലൊരു രാജാവായിരുന്നു. അദ്ദേഹത്തിന് എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറാനും എല്ലാവർക്കും സംരക്ഷണം നൽകാനും സാധിക്കുമായിരുന്നു. ഒരു പിതാവ് പുത്രനെ എന്ന പോലെ. ചിലപ്പോ പിതാവ് എന്താണ്, പുത്രന്മാരെ ശിക്ഷിക്കും, അല്ലെ? ചിലപ്പോ എന്താണ്, അവർ തെറ്റ് ചെയ്യുമ്പോൾ അവരെ തിരുത്തേണ്ടി വരും, ശിക്ഷിക്കേണ്ടി വരും. അതൊന്നും എന്തല്ല, ആ മക്കളോടുള്ള ഇഷ്ടക്കുറവോ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കായികയോ ഒന്നുമല്ല. അതൊരിക്കലും ഒരു ക്രൂരതയല്ല, അല്ലെ? ഒരച്ഛൻ മകന്റെ നന്മ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ തന്നെക്കാൾ മികച്ച വ്യക്തിയായി തീരണം എന്ന് ആഗ്രഹിക്കുന്നവനാണ് ഒരു യഥാർത്ഥ പിതാവ്. ആകയാൽ നന്മയുടെ മൂർത്തിമത് ഭാവമായ യുധിഷ്ഠിരനെ പോലുള്ള രാജാവ് തന്റെ ഭരണത്തിന് കീഴിലുള്ള ഏവരും, വിശേഷിച്ചും കൂടുതൽ വികാസം പ്രാപിച്ച അവബോധമുള്ള മനുഷ്യജീവികൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തരായി തീരണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് യുധിഷ്ഠിരൻ എല്ലാവരും ഭഗവാന്റെ ഭക്തരായി തീരാൻ, അതായത് മനുഷ്യർക്കാണ് അവബോധം തന്നിട്ടുള്ളത് ഭഗവാൻ, അല്ലെ? മനുഷ്യർക്ക് മാത്രമേ ഭക്തനാവാൻ സാധിക്കുള്ളൂ. മറ്റു മൃഗങ്ങളെ നമ്മൾക്ക് സംരക്ഷിച്ചാലും അവർക്ക് ഭഗവാന്റെ ഭക്തി ചെയ്യാൻ സാധിക്കില്ല, അല്ലെ? അവർക്കൊരു മനുഷ്യജന്മം കിട്ടിയാലേ അവർക്ക് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് മനുഷ്യരായി ജനിച്ചിട്ടുള്ള എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാകണമെന്ന് യുധിഷ്ഠിര മഹാരാജാവ് ആഗ്രഹിച്ചിരുന്നു. ഇപ്രകാരം ഏവർക്കും നിരർത്ഥകമായ ഭൗതിക അസ്തിത്വത്തിൽ നിന്നും സ്വതന്ത്രരാകാൻ കഴിയും. അദ്ദേഹത്തിന്റെ ശാസനത്തിന്റെ ആദർശ സൂക്തം പ്രജകളുടെ സർവ്വ നന്മയായിരുന്നു. കാരണം പ്രജകൾക്ക് യഥാർത്ഥ നന്മ എന്തെന്ന് നന്മയുടെ മൂർത്തിമദ്ഭാവമായ യുധിഷ്ഠിര മഹാരാജാവിന് കൃത്യമായി അറിയാമായിരുന്നു. എന്താണ് ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന് യഥാർത്ഥ ധർമ്മം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ നന്മ എന്താണ് എന്നുള്ളത് ആർക്കറിയാം? നന്മയുടെ മൂർത്തിമത് ഭാവമായ യുധിഷ്ഠിര മഹാരാജാവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്റെ പ്രജകളൊക്കെയും നേരായ വഴിക്ക്, നന്മയുടെ വഴിക്ക് സഞ്ചരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും അതിനനുസരിച്ച രീതിയിലാണ് രാജ്യഭരണം ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ആ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടാണ് അദ്ദേഹം ഭരണം നിർവഹിച്ചു പോന്നിരുന്നത്. അല്ലാതെ ഇന്ദ്രിയാസ്വാദനം എന്ന രാക്ഷസീയ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടല്ല. ഒരു ഉത്തമ രാജാവ് എന്ന നിലയിൽ യാതൊരുവിധ സുഖീയ താല്പര്യവും അദ്ദേഹത്തിനില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ സർവ്വ ഇന്ദ്രിയങ്ങളും പരിപൂർണനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവാത്മാക്കളോടുള്ള ഭാഗിക സേവനം ഉൾപ്പെടെയുള്ള പ്രേമഭക്തിത സേവനത്തിൽ സദാ വ്യാപൃതമായിരുന്നതിനാൽ ഇന്ദ്രിയാസ്വാദനത്തിന് അവിടെ സ്ഥാനമില്ലായിരുന്നു. സ്വന്തം ഇന്ദ്രിയ ആസ്വാദനം ആരാഗ്രഹിച്ചില്ല? യുധിഷ്ഠിര മഹാരാജാവ് ആഗ്രഹിച്ചില്ല. നമ്മൾക്കും അറിയാം, ഒരു പിതാവ്, ഒരു സാധാരണ ഒരു കുടുംബത്തിലുള്ള പിതാവാണെങ്കിൽ അദ്ദേഹം ശരിക്കും അവനവന് വേണ്ടിയിട്ട് ഡ്രസ്സ് വാങ്ങിയിട്ടായിരിക്കില്ല കുടുംബത്തിന് വേണ്ടി ഡ്രസ്സ് വാങ്ങിക്കുക, അല്ലെ? അച്ഛന്മാര് പൊതുവെ എന്താ ചെയ്യാ, നമ്മളെ കാര്യങ്ങൾ മാറ്റി വെക്കും, മക്കൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. അങ്ങനെയാണ് അച്ഛൻ ചെയ്യുക. അപ്പൊ അതുപോലെ യുധിഷ്ഠിര മഹാരാജാവ് സ്വന്തം കാര്യം ഒന്നും നോക്കിയിട്ടില്ല. പകരം അദ്ദേഹത്തിന്റെ പ്രജകളുടെയൊക്കെ സംരക്ഷണവും അവരുടെയൊക്കെ നന്മയും, യഥാർത്ഥ നന്മ എന്താണ്? ഭഗവാന്റെ ഭക്തനാവുക എന്നുള്ളത് തന്നെയാണ്, അല്ലെ? നമ്മളെ പോകെ 6-ാമത്തെ സ്കന്ധത്തില് ഭരത മഹാരാജാവിന്റെ അതായത് ഋഷഭദേവന്റെ ഉപദേശങ്ങളിൽ പറയുന്നുണ്ട്, ഒരു അച്ഛൻ അച്ഛനാവുന്നില്ല, ഒരു അമ്മ അമ്മയാവുന്നില്ല, ഒരു രാജാവാകുന്നില്ല, അല്ലെങ്കിൽ ഒരു ഗുരു ആകുന്നില്ല. എങ്ങനെയാണെങ്കിൽ തന്നെ ആശ്രയിക്കുന്നവരെ തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകാൻ പ്രാപ്തനല്ല ആ വ്യക്തിയെങ്കിൽ ആ വ്യക്തി ഒരിക്കലും അയാൾ ഇരിക്കുന്ന പൊസിഷന് യോഗ്യതയില്ല. അതായത് ഞാനൊരു അമ്മയാണ് എന്ന് പറയണമെങ്കിൽ എന്റെ കുട്ടിയെ മറ്റൊരു യോനിയിലേക്ക് പറഞ്ഞു വിടാൻ ഇടവരുത്തരുത് എന്നാണ് പറയുന്നത്. ഒരു ഭർത്താവാകണമെങ്കിൽ തന്റെ പത്നിയെ മറ്റൊരു യോനിയിലേക്ക് പോകാൻ അനുവദിക്കരുത്. കാരണം ആ ഒരു ഭക്തിയുത സേവനം ചെയ്ത്
ഭഗവത് ധാമത്തിലേക്കായിരിക്കണം അടുത്ത ചേഞ്ച് അല്ലെ. ആധ്യാത്മികമായ ശരീരം കിട്ടുന്ന തരത്തിൽ നമ്മളെ കൊണ്ടുപോകുന്നവരായി, നമ്മളെ ആശ്രയിക്കുന്നത് ആരോ അവരെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടെത്തിക്കുക എന്നുള്ള റെസ്പോൺസിബിലിറ്റി എടുക്കാൻ കഴിയാത്ത ഒരാള് ആ ഒരു റെസ്പോൺസിബിലിറ്റിക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിന് അർഹനല്ല എന്നാണ് ആ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പോ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ഒരു യഥാർത്ഥ രാജാവായിരുന്നു അല്ലെ. അദ്ദേഹം അതുകൊണ്ട് തന്നെ തന്റെ പ്രജകളൊക്കെയും ആധ്യാത്മികമായ പുരോഗതി ഉള്ളവരായിരിക്കണം, വെറുതെ ഇന്ദ്രിയാസ്വാദനത്തിൽ മാത്രം നിരതരായിരിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതിനനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. പരിപൂർണനെ അവഗണിച്ച് അവിഭാജ്യ ഘടകങ്ങൾക്ക് സേവനം അനുഷ്ഠിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്നവർ സമയവും ഊർജവും പാഴാക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതായത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാതെ നമ്മൾ പ്രജകളെ സേവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ പറയുന്നത്? പരിപൂർണനെ ഒഴിവാക്കിക്കൊണ്ട് അവിഭാജ്യ ഘടകങ്ങൾക്ക് സേവനം അനുഷ്ഠിക്കലായി പോകും അല്ലെ. അപ്പൊ ഭഗവാന്റെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടാണ് ആര് പ്രജകളെ സംരക്ഷിച്ചിട്ടുള്ളത്? യുധിഷ്ഠിര മഹാരാജാവ് സേവനം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതല്ല എങ്കിൽ എന്താണ്? സമയവും ഊർജവും പാഴാക്കൽ മാത്രമായി പോകും. ഒരു വൃക്ഷത്തിന്റെ വേരുകളിൽ ജലം പകരാതെ ഇലകൾ നനച്ച് സമയവും ഊർജവും പാഴാക്കുന്നതിന് സമാനമാണത്. അപ്പൊ പ്രജകളെ ഞാൻ സംരക്ഷിക്കും, പക്ഷെ അതെന്റെ രാജാവിന്റെ ഡ്യൂട്ടിയാണ് പ്രജാ സംരക്ഷണം, അതുകൊണ്ട് ഞാനത് ചെയ്യും. പക്ഷെ ഭക്തി ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ് അല്ലെ. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് വേണം നമ്മള് നമ്മുടെ ഓക്യുപ്പേഷണൽ ഡ്യൂട്ടിയും ചെയ്യാനായിട്ട്. ഭഗവാന്റെ സേവനമായിട്ടാണ് അതും ചെയ്യേണ്ടത്. ഭഗവാൻ എന്നെ ഏൽപ്പിച്ച ഒരു ജോലിയാണ്, അങ്ങനെയാണ് ഞാനത് ചെയ്യേണ്ടത്. വേരുകളിൽ ജലം പകരുക വഴി ഇലകൾ താനെ പൂർണ്ണമായി ഉജ്ജീവിക്കുന്നു. എന്നാൽ ഇലകളിൽ മാത്രമാണ് ജലം പകരുന്നതെങ്കിൽ മുഴുവൻ ഊർജവും പാഴായി പോകുന്നു. ആകയാൽ മഹാരാജാവ് യുധിഷ്ഠിരൻ നിരന്തരം ഭഗവത് സേവനത്തിൽ നിരതനായിരുന്നു. അപ്രകാരം അദ്ദേഹത്തിന്റെ ശ്രദ്ധാപൂർവമായ ശാസനത്തിന് കീഴിലുള്ള ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായ ജീവസത്തകൾ ഈ ജന്മത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അടുത്ത ജന്മത്തിൽ സർവ്വവിധ അഭിവൃദ്ധിയും പ്രാപ്തമാകുന്ന വിധത്തിൽ കൃത്യമായി പരിപാലിക്കപ്പെട്ടിരുന്നു. രാജ്യശാസനത്തിന്റെ ഉത്തമമായ നിർവഹണം അത്തരത്തിലാകുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? നമ്മള് ഇലയ്ക്ക് ജലം പകരുക, അതായത് വേരിന് വെള്ളം ഒഴിക്കില്ല. അപ്പൊ എന്താ സംഭവിക്കുക? കുറച്ചു ദിവസം കഴിയുമ്പോൾ തനിയെ വാടിപ്പോകും അല്ലെ ആ ചെടി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതാ സംഭവിക്കുക. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരൻ അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം വേരിന് വെള്ളം ഒഴിച്ചു. വേരാരാണ്? ഭഗവാനാണ് അല്ലെ. വേരിന് വെള്ളം ഒഴിച്ചു, അതായത് ഭക്തിയുടെ സേവനം നിരന്തരം ചെയ്തു. കൂടെ എന്തും ചെയ്തു? പ്രജകൾക്ക് ഭക്തിയിലേക്ക് പുരോഗമിക്കാൻ, അതായത് ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ജന്മത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അടുത്ത ജന്മത്തിൽ സർവ്വവിധ അഭിവൃദ്ധിയും പ്രാപ്തമാകുന്ന വിധത്തിൽ കൃത്യമായി പരിപാലിക്കപ്പെട്ടു. എങ്ങനെയാണ് അടുത്ത ജന്മം അഭിവൃദ്ധി കിട്ടുക? അടുത്ത ജന്മം അഭിവൃദ്ധി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്ത് ആധ്യാത്മിക ലോകത്തിലേക്ക് പോകണം. അവിടെ മാത്രമേ ഗ്യാരണ്ടിയിലുള്ളൂ എന്ത്? അഭിവൃദ്ധി അല്ലെ. ഇവിടെ ഈ ഭൗതിക ലോകത്താണെങ്കിൽ നമുക്ക് ഒട്ടും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. നമ്മള് നല്ലൊരു കുടുംബത്തിൽ ജനിക്കണമെന്നോ അല്ലെങ്കിൽ നല്ലൊരു ഭക്തിയുടെ സേവനം ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിൽ ഉണ്ടാവണമെന്നോ യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. അത് ഈ ജന്മം തന്നെ നമ്മൾ തുടങ്ങണം, എങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് കിട്ടുള്ളൂ അല്ലെ. അപ്പൊ ആ കാര്യങ്ങള് യുധിഷ്ഠിരൻ കൃത്യമായി നിർവഹിച്ചിരുന്നു തന്റെ പ്രജകൾക്ക് വേണ്ടിയിട്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. സമ്പദക്രതഭൂലോകാ മഹിഷീ പ്രാതരോ മഹീ ജംബുദ്വീപാധിപത്യം ച യശശ്ച ത്രിദിപം ഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമ്പദക്രതഭൂലോകാ മഹിഷീ പ്രാതരോ മഹീ ജംബുദ്വീപാധിപത്യം ച യശശ്ച ത്രിദിപം ഗതം. ഹരേ കൃഷ്ണ. സമ്പതഃ സമ്പത്ത്, ക്രതവഃ യജ്ഞങ്ങൾ, ലോകാഃ ഭാവി പ്രാപ്യസ്ഥാനം, മഹിഷി രാജ്ഞിമാർ, ഭ്രാതരഃ ഭ്രാതാക്കൾ, മഹീ ഭൂമി, ജംബുദ്വീപ നാം വസിക്കുന്ന ലോകം, ആധിപത്യം പരമാധികാരം, ച യശഃ ഖ്യാതി, ച ത്രിദീപം സ്വർഗീയ ലോകങ്ങൾ, ഗതം വ്യാപിച്ചു. വർത്തനം ഭാവാർത്ഥം. ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ചെയ്തു. സ്വർഗീയ ലോകങ്ങളിൽ പോലും യുധിഷ്ഠിര മഹാരാജാവിന്റെ ലൗകിക സമ്പത്ത്, മികച്ച പ്രാപ്യസ്ഥാനം കൈവരിക്കാൻ ഉതകുന്ന അദ്ദേഹത്തിന്റെ യത്നങ്ങൾ, അദ്ദേഹത്തിന്റെ രാജ്ഞി, ധീരന്മാരായ ഭ്രാതാക്കൾ, വിസ്തൃതമായ ഭൂപ്രദേശം, ഭൂലോകത്തിനു മീതെയുള്ള അദ്ദേഹത്തിന്റെ പരമാധികാരം, അദ്ദേഹത്തിന്റെ യശസ് തുടങ്ങിയവയെ കുറിച്ചുള്ള വൃത്താന്തം എത്തിച്ചേർന്നു. ഒരു വ്യക്തി വളരെ നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് എല്ലാവരും നല്ലത് പറയും അല്ലെ.
അങ്ങനെ യുധിഷ്ഠിരനെ കുറിച്ച് എവിടം വരെ കീർത്തി യശസ്സൊക്കെ എത്തി, എന്തിനെ കുറിച്ചൊക്കെ എത്തി? യുധിഷ്ഠിരന്റെ ലൗകികമായ സമ്പത്ത് അല്ലെ, നമ്മൾ നേരത്തെയുള്ള അധ്യായങ്ങളിൽ കണ്ടു. യുധിഷ്ഠിര രാജ്യം ഭരിക്കുമ്പോൾ ആ രാജ്യത്തിലുള്ള ഐശ്വര്യങ്ങളുടെ ഒക്കെ കണക്ക് നമ്മൾ കേട്ടു അല്ലെ. നമ്മൾ വ്യവസായങ്ങൾ ഉണ്ടായിരുന്നില്ല, പക്ഷെ പ്രകൃതി വിഭവങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്വർണം, എല്ലാ സാധനങ്ങളും അല്ലെ, ഖനികള് ഒക്കെ നല്ല രീതിയിൽ കിട്ടി. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന്റെ പാദം പതിച്ച ഭൂമി വളരെ സന്തോഷവതിയായിട്ട് യുധിഷ്ഠിരന്റെ രാജ്യത്തിന് എല്ലാവർക്കും എല്ലാം നൽകി അല്ലെ. അതുപോലെ യുധിഷ്ഠിരൻ ഭഗവാന്റെ ഭക്തനുമായിരുന്നു, സ്വന്തം പ്രജകളെയും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുത്തുന്ന രാജാവായിരുന്നു. അതുകൊണ്ട് തന്നെ ഭൂമി മികച്ച വിളവ് തന്നെ നൽകി. വളരെ ലക്ഷൂറിയസ് ആയിരുന്നു യുധിഷ്ഠിരന്റെ രാജ്യം. അപ്പൊ അങ്ങനെയുള്ള യുധിഷ്ഠിരന്റെ രാജ്യത്തെ ലൗകിക സമ്പത്ത്, മികച്ച പ്രാപ്തിസ്ഥാനം കൈവരിക്കാൻ ഉതകുന്ന അദ്ദേഹത്തിന്റെ യത്നങ്ങൾ അല്ലെ, ഒരുപാട് യത്നങ്ങൾ ചെയ്തിട്ടുണ്ട് യുധിഷ്ഠിരൻ. അത് ഉന്നത സ്ഥാനം കരസ്ഥമാക്കാൻ ഉതകുന്ന തരത്തിലുള്ള യത്നങ്ങളായിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്ഞി ദ്രൗപദി അല്ലെ, ധീരന്മാരായ ഭ്രാതാക്കൾ, നമ്മുടെ പഞ്ചപാണ്ഡവന്മാരും, വിസ്തൃതമായ ഭൂപ്രദേശം, അദ്ദേഹം എല്ലാം ഭൂലോകം മുഴുവനും ഭരിച്ച രാജാവായിരുന്നു. ഭൂലോകത്തിന് മീതെയുള്ള അദ്ദേഹത്തിന്റെ പരമാധികാരം, അദ്ദേഹത്തിന്റെ യശസ്, അദ്ദേഹത്തിന്റെ കീർത്തി അല്ലെ, ഇവയെ കുറിച്ചൊക്കെ എവിടെ വരെ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്? സ്വർഗത്തിൽ പോലും എത്തിച്ചേർന്നു. ഭൂലോകത്തിന് മീതെയുള്ള യശസ് തുടങ്ങിയവയെ കുറിച്ചുള്ള വൃത്താന്തം എത്തിച്ചേർന്നു. ഇവിടെ സ്വർഗീയ ലോകങ്ങളിൽ പോലും എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. സമ്പന്നനും ശ്രേഷ്ഠനുമായ ഒരു വ്യക്തിയുടെ നാമവും ഖ്യാതിയും മാത്രമേ ലോകത്തിലുടനീളം അറിയപ്പെടുകയുള്ളൂ. മഹാരാജാവ് യുധിഷ്ഠിരന്റെ സദ്ഭരണം, ലൗകിക സമ്പത്ത്, അദ്ദേഹത്തിന്റെ മഹനീയയായ പത്നി ദ്രൗപദി, ഭ്രാതാക്കളായ ഭീമന്റെയും അർജുനന്റെയും വീര്യം, ചെമ്പുദ്വീപ് എന്നറിയപ്പെടുന്ന ഈ ലോകത്തിനു മീതെയുള്ള അദ്ദേഹത്തിന്റെ സുദൃഢമായ പരമാധികാരം എന്നിവയെല്ലാം കാരണം അദ്ദേഹത്തിന്റെ നാമവും യശസ്സും ഉപരിലോകങ്ങളിൽ വരെ എത്തിച്ചേർന്നു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ യുധിഷ്ഠിരനെ കീർത്തിമാനാക്കി. എവിടെ വരെ? സ്വർഗലോകത്തിലുള്ള ആളുകൾ വരെ യുധിഷ്ഠിരനെ കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. ഇവിടെ ലോകാഹ എന്ന പദം പ്രാധാന്യം അർഹിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ ആകാശത്തിലുടനീളം അഥവാ വിവിധ ലോകങ്ങൾ അഥവാ ഉയർന്ന ഗ്രഹങ്ങൾ പ്രകീർണമായി വ്യാപിച്ചു കിടക്കുന്നു. വർത്തമാന ജീവിതത്തിലെ തന്റെ കർമ്മങ്ങളുടെ ബലത്താൽ ഒരുവന് അവിടങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു എന്ന് ഭഗവത്ഗീത 9:25 പ്രസ്താവിച്ചിരിക്കുന്നു. അവിടെ ബലാത്കാരമായുള്ള പ്രവേശനം അനുവദനീയമല്ല. ബഹിരാകാശത്തിൽ ചില 1000 മൈലുകൾക്ക് മേൽ സഞ്ചരിക്കുവാനുള്ള വാഹനങ്ങൾ കണ്ടുപിടിച്ച നിസ്സാരരായ ഭൗതിക ശാസ്ത്രജ്ഞർക്കും എഞ്ചിനീയർമാർക്കും ഒന്നും പ്രവേശനാനുമതി നൽകപ്പെടുകയില്ല. മെച്ചപ്പെട്ട ലോകങ്ങളിൽ എത്തിച്ചേരുവാനുള്ള മാർഗം അതല്ല. അത്തരം സന്തുഷ്ടമായ ലോകങ്ങളിൽ പ്രവേശിക്കുവാൻ യത്നങ്ങളിലൂടെയും സേവനത്തിലൂടെയും ഒരുവൻ യോഗ്യത നേടണം. ഇവിടെ എന്താ പറയുന്നത്? യുധിഷ്ഠിരൻ യത്നങ്ങളും ദാനങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലെ. അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ യുധിഷ്ഠിരനെ ഉന്നത ഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരാൻ പ്രാപ്തമാക്കുന്നതായിരുന്നു. അപ്പൊ അവിടെയുള്ള ലോകങ്ങളിൽ വരെ ഈ യുധിഷ്ഠിരന്റെ എല്ലാ സത്കീർത്തിയും എത്തിച്ചേർന്നു അല്ലെ. ഇവിടെ ഉന്നത ഗ്രഹങ്ങളിൽ എങ്ങനെയാണ് എത്തിച്ചേരാൻ പറ്റുക എന്നാണ് പറയുന്നത്. യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് ഉന്നത ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ പറ്റുക. ഇന്നത്തെ കാലത്ത് ശാസ്ത്രജ്ഞന്മാർ ഓരോ റോക്കറ്റ് വിക്ഷേപണം നടത്തുകയും അല്ലെങ്കിൽ എന്തൊക്കെയോ എന്താ പറയാ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഓരോന്നുണ്ടാക്കി ഓരോ ഗ്രഹങ്ങളിലേക്ക് പോകാനുള്ള പരിശ്രമം നടത്തുന്നുണ്ട് അല്ലെ. അതിന് എന്താണ് ഇവിടെ പറയുന്നത്? നിസ്സാരരായ ഭൗതിക ശാസ്ത്രജ്ഞർ എന്നാണ് പറയുന്നത് അല്ലെ. ഇത്രയും വലിയ അറിവുണ്ടായ അവരെയാണ് ഇവിടെ പ്രഭുപാദരെ നിസ്സാരരായ ശാസ്ത്രജ്ഞന്മാർ എന്ന് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ്? അങ്ങനെയുള്ള ലോകങ്ങളിൽ എത്തിപ്പെടാൻ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? യജ്ഞം, ദാനം, തപസ് ചെയ്താൽ ബൈ ഡീഫോൾട്ട് നമ്മൾ അവിടെ എത്തിക്കോളും. അല്ലാണ്ട് നമ്മൾ ഈ പറയുന്ന മെഷീനറീസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ ശാസ്ത്രജ്ഞന്മാർ ചെയ്യുന്ന ഓരോ തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളിലൂടെ എത്താൻ സാധിക്കുന്ന സ്ഥലം അല്ലത്. കാരണം നമ്മുടെ ശരീരം ഏതിനനുസരിച്ചാ ഭഗവാൻ തന്നിട്ടുള്ളത്? ഈ ഒരു ഭൗതിക ലോകത്ത് ജീവിക്കാൻ അല്ലെ, ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് തന്നിരിക്കുന്നത്. ഈ നമുക്ക് സൂര്യനിൽ പ്രവേശിക്കാൻ ശ്രമിക്കാൻ പറ്റുമോ? അതിന്റെ അടുത്ത് പോലും എത്തുമ്പോഴേക്കും കത്തിക്കരിഞ്ഞു പോകും അല്ലെ. അത്രയും ചൂടാണ് സൂര്യനിൽ. പക്ഷെ സൂര്യനിലും ജീവികളുണ്ട്. അവിടെയുള്ള ജീവികൾക്ക് ആ ഒരു ചൂടിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ശരീരമാണ് കൊടുക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വെള്ളത്തിൽ നമുക്ക് എത്ര ദിവസം ജീവിക്കാൻ പറ്റും? എത്ര ദിവസം നമുക്ക് ജീവിക്കാൻ പറ്റും? കുറച്ച് നേരം നിൽക്കാൻ പറ്റുമായിരിക്കും അല്ലെ. അത് കഴിഞ്ഞാൽ പുറത്തേക്ക് വന്നേ പറ്റുള്ളൂ. പക്ഷെ മത്സ്യങ്ങൾക്ക് നിരന്തരം അതിനകത്താണ് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ശരീരം അതിന് കൊടുക്കുന്നത് പോലെ അഗ്നിയിൽ ജീവിക്കാനും ജീവികൾക്ക് പറ്റും. ഭഗവാൻ അതിനുതകുന്ന ശരീരം കൊടുത്തു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ വെറുതെ അതിനു വേണ്ടി പരിശ്രമിച്ചിട്ട് കാര്യമില്ല. അതല്ല അതിനുള്ള മാർഗം ആണ് ഇവിടെ പറയുന്നത്. അത്തരം സന്തുഷ്ടമായ ലോകങ്ങളിൽ പ്രവേശിക്കുവാൻ യത്നങ്ങളിലൂടെയും സേവനത്തിലൂടെയും ഒരുവൻ യോഗ്യത നേടണം. ജീവിതത്തിന്റെ ഓരോ ചുവടിലും പാപിഷ്ഠരായവർക്ക്
ഭൗതിക അസ്തിത്വത്തിന്റെ യാതനകൾ അധികം അനുഭവിക്കാനായി മൃഗജീവിതത്തിലേക്ക് അധപതിക്കുന്നത് മാത്രമേ പ്രതീക്ഷിക്കാൻ കഴിയൂ. അപ്പൊ ഇനിയും സുഖം ആസ്വദിക്കണം അല്ലെ. ഭൗതിക അസ്തിത്വത്തിന്റെ യാതനകൾ അത്യധികം അനുഭവിക്കാനായി മൃഗജീവിതത്തിലേക്ക് അധപതിക്കുന്നത് മാത്രമേ പ്രതീക്ഷിക്കാൻ കഴിയൂ. എന്തിനാണ്? പാപം ചെയ്യുന്നവർക്ക് അല്ലെ, ഓരോ ചുവടിലും പാപം ചെയ്യുന്നവർക്ക്, അതായത് ഭഗവാനെ ഓവർടേക്ക് ചെയ്യാണ് അവർ ചെയ്യുന്നത് അല്ലെ. നമ്മൾക്ക് തന്നിരിക്കുന്ന ഒരു ശരീരം ഇവിടെ ജീവിക്കാനാണ്, പക്ഷെ നമുക്ക് ഇവിടെ പോരാ, നമ്മൾ കംഫർട്ടബിള് ഉന്നത ഗ്രഹങ്ങളിലാണ് എന്ന് വിചാരിച്ച് തെറ്റായ വഴിക്ക് പോകുന്നവർക്ക് മൃഗജീവിതത്തിലേക്ക് പോകാനേ സാധിക്കുള്ളൂ. ഇതും ഭഗവത്ഗീത 16-19 പ്രസ്താവിച്ചിരിക്കുന്നു. ഇവിടെ ആസുരികമായ ആളുകളെ കുറിച്ച് നമുക്ക് ആ ഒരു ശ്ലോകം എടുത്ത് നോക്കി അറിയാൻ പറ്റും. ആസുരികമായിട്ടുള്ള ആളുകളുടെ ഗതി എന്താണ് എന്ന് പറയുന്ന ശ്ലോകമാണത്. യുധിഷ്ഠിര മഹാരാജാവിന്റെ നല്ല യത്നങ്ങളും യോഗ്യതകളും അത്രത്തോളം ഉത്കൃഷ്ടവും ധർമ്മപരവുമായതിനാൽ സ്വർഗീയ ഉപരിലോകവാസികൾ പോലും അദ്ദേഹത്തെ അവരിൽ ഒരാളായി സ്വീകരിക്കുവാൻ മുൻപേ തന്നെ തയ്യാറായത്. ഇപ്പോ സ്വർഗലോകത്തിലുള്ള ആളുകളൊക്കെയും യുധിഷ്ഠിരനെ അവരിൽ ഒരാളായി അംഗീകരിക്കാൻ തയ്യാറായി. അദ്ദേഹം വരാൻ തയ്യാറായിക്കൊണ്ട് വന്നോട്ടെ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്യുന്ന രീതിയിൽ അവരിൽ ഒരാളായി സ്വീകരിക്കുവാൻ തയ്യാറായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയും നല്ല രീതിയിലാണ് യുധിഷ്ഠിരന്റെ യജ്ഞങ്ങളും ദാനങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് പോകാൻ എന്താ ചെയ്യേണ്ടത്? നമ്മള് യജ്ഞദാന തപസ് കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും. സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളവർ ചെയ്യേണ്ടത് അതാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനാണ് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യുധിഷ്ഠിരൻ ചെയ്തതുപോലെ ഭക്തിയുത സേവനം ചെയ്യണം. യുധിഷ്ഠിരൻ രണ്ടും ചെയ്തു അല്ലെ. ഭക്തിയുത സേവനം ചെയ്തു, യജ്ഞം ദാനം തപസ്സും ഒക്കെ ചെയ്തു. പക്ഷെ യുധിഷ്ഠിരൻ ചെയ്തതൊക്കെ എന്താണ്? ഭഗവത് സേവനമായിട്ടാണ്. ഭഗവാൻ എങ്ങനെയാണ് ഭഗവത്ഗീതയിൽ ചെയ്യാൻ പറയുന്നത്? തപസ്സി കൗന്ദേയ മത്പുരുഷമദർപ്പണം. അപ്പൊ യുധിഷ്ഠിരൻ ചെയ്തതൊന്നും സ്വർഗത്തിൽ പോകാൻ വേണ്ടി ആയിരുന്നില്ല, ഭഗവത് ധാമത്തിലേക്ക് പോകാൻ വേണ്ടി ഭക്തിയുത സേവനം ഭഗവാന് വേണ്ടിയാണ് എല്ലാം ചെയ്തതും സമർപ്പിച്ചതും. അപ്പോ ശുദ്ധ ഭക്തനാണ് അദ്ദേഹം. പോയതും ഭഗവാന്റെ ധാമത്തിലേക്ക് തന്നെയാണ്, സ്വർഗത്തിലേക്കല്ല. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौरव प्रेमानंदे, हरि हरि बोल. हरे कृष्ण. सर्वं श्री कृष्ण. हरे कृष्ण माताजी.